വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഒരു 40,000 റുപ്പീസ് ബഡ്ജറ്റ് വരുന്നൊരു പി സി ആണ്. ഇതൊരു ഫുൾ സെറ്റ് പി സി അല്ല, പി സി മാത്രമാണ് നമ്മൾ നോക്കണേ. ഫുൾ സെറ്റ് പി സിയുടെ ഒരു വീഡിയോ ഞാൻ വരുന്ന ഇതിൽ ഇടുന്നതായിരിക്കും. എൻ്റെ ഒരു ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഫുൾ സെറ്റ് പി സി ആയാൽ തന്നെ മോണിറ്റർ ഒരു ഫുൾ HD മോണിറ്റർ ആയിരിക്കണം, പിന്നെ ബെസൽസ് വളരെ കുറവായിരിക്കണം. അങ്ങനത്തെയാണ് എനിക്കിഷ്ടം. അത്ര വലിയ മോണിറ്ററോ കാര്യങ്ങളൊന്നും വേണ്ട, ചെറുതായാലും മതി. എനിക്കതാണ് ഭയങ്കര ഒരു ഇഷ്ടം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോണ ഇതിൻ്റെ പ്രൊസസ്സർ, മെയിൻ കാര്യമാണ് പ്രൊസസ്സർ. അതിപ്പോൾ നമ്മൾ നോക്കുമ്പോൾ Ryzen 5ൻ്റെ 3500 പ്രൊസസ്സറാണ് എടുക്കുന്നത്. അതൊരു 4.1 GHz ആണ് എഴുതിയേക്കണേ. ഇതിനകത്ത് ഇപ്പോൾ 19 MB KH വരുന്നുണ്ട്. അപ്പം ഇതിനൊരു 12,028 റുപ്പീസിൻ്റെ അടുത്ത് വരും. 40,000 റുപ്പീസാണ്. നിങ്ങൾക്ക് ഇപ്പോൾ 40,000 റുപ്പീസ് കിട്ടുകയാണെങ്കിൽ നിങ്ങളത് ഞാനീ പറയുന്നത് ചെയ്യാൻ നിൽക്കരുതെന്ന് തന്നെയാണ് ഞാൻ പറയുള്ളൂ. കാരണം നിങ്ങൾക്കിപ്പോൾ മോണിറ്ററിലുണ്ടെങ്കിൽ ഈ പി സി ബിൽഡ് ചെയ്തോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മോണിറ്ററോ കാര്യങ്ങളോ ഒന്നുമില്ല എങ്കിൽ നിങ്ങൾ നേരെ എൻ്റെ ഒരു 25,000 റുപ്പീസിൻ്റെ ഒരു വീഡിയോ ഉണ്ട് എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ നേരെ പോയി കാണാം. ആ പി സി ബിൽഡ് ചെയ്ത് ബാക്കി പൈസയ്ക്ക് നിങ്ങൾ നല്ല പോലത്തെ മോണിറ്റർ, നല്ല ഫുൾ HD പ്ലസ് മോണിറ്ററും അതുപോലെ തന്നെ കീബോർഡും RGB കീബോർഡും ഗെയിമിംഗ് കീബോർഡും കാര്യങ്ങളെല്ലാം മേടിച്ച് സെറ്റാവുക. അപ്പോൾ നിങ്ങൾക്ക് 40,000 റുപ്പീസിന് ഞാൻ പി സി മാത്രമേ നിങ്ങൾക്ക് പറ്റില്ല. മോണിറ്ററും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 40,000 അല്ലെങ്കിൽ 25,000 റുപ്പീസിൻ്റെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. നമുക്ക് അടുത്ത കോമ്പൗണ്ടിലേക്ക് പോകാം. അടുത്തായിട്ട് നോക്കാവുന്നത് മദർ ബോർഡാണ്. മദർ ബോർഡ് ഞാൻ അതിനകത്ത് എടുത്തേക്കുന്നത് 10,000 റുപ്പീസിനെല്ലാം കിട്ടണ ഓറസിൻ്റെ എലൈറ്റ് മദർ ബോർഡാണ്, ഗിഗാബൈറ്റിൻ്റെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇതെടുത്ത് വെച്ചാൽ അതിനകത്തൊരു RGB ലൈറ്റിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല പ്രോ ഗെയിമേഴ്സിനും പൈസ ഉള്ളവർക്ക് നല്ലൊരു ഇതായിരിക്കും. ഒരു 10,000 ഒരു 30,000 റുപ്പീസിനെല്ലാം ഇത് കിട്ടും. ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ AM4 സോക്കറ്റാണ്. ജിഗാബൈറ്റ് P4050 B450 ഓറസ് എലൈറ്റ് എന്നാണ് ഇതിൻ്റെ പേര്. AMD Ryzen AM4 സോക്കറ്റാണ്. M2 തെർമോപേസ്റ്റ് ഗാർഡ് ഉണ്ട്. HDMI പോർട്ടുണ്ട്, DVI പോർട്ട്, USB 3.1 ഉണ്ട്, DDR4 റാമാണ് സപ്പോർട്ടഡ്. ATX മദർ ബോർഡാണിത്. പിന്നെ ATX മദർ ബോർഡാണിത്. അപ്പം ഇതാണ് നമ്മുടെ മദർ ബോർഡായിട്ട് ഞാൻ എടുത്തേക്കണേ. ഇതിനകത്ത് തന്നെ കുറേ പ്രൈസ് റേഞ്ച് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിനകത്ത് വേറൊരെണ്ണം കൊടുത്തേക്കുന്നത് എലൈറ്റ് അല്ല, അത് ഗിഗാബൈറ്റിന് 10,000 റുപ്പീസിൻ്റെ തന്നെ ഇവിടെ ഉള്ള ഇത് ഗിഗാബൈറ്റിൻ്റെ B365M ഓറസ് എലൈറ്റ് പ്രൊസസ്സറാണ്. ഫാമിലി ഇൻ്റർ പ്രൊസസ്സറാണ്, ഇൻ്റലിൻ്റെ ആണ്. അത് സോക്കറ്റ് LGA 1151ൻ്റെ ആണ്. അപ്പോൾ അതെടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഇൻ്റലിൻ്റെ പ്രൊസസ്സർ എടുക്കുക. അതും 1151 LGA 1151ൻ്റെ എടുക്കുക നിങ്ങൾ പ്രൊസസ്സർ. DDR4 തന്നെയാണ് ഇതിൻ്റെ ഫോർ റാം സ്ലോട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അടുത്ത കോമ്പൗണ്ടിലേക്ക് പോകാം. അപ്പം നിങ്ങളിത് എടുക്കുമ്പോൾ നോക്കി വായിച്ചിട്ട് മാത്രം എടുക്കുക. കാരണം ഒരു പാർട്സ് മിസ്സിങ് ആയാൽ തന്നെ നിങ്ങളുടെ പി സി ബിൽഡ് മുടങ്ങും. ഇപ്പം എന്താ പറയുക, ഗ്രാഫിക്സ് കാർഡ് ഇല്ലെങ്കിലും പോലും നമുക്ക് പയ്യെ റീപ്ലേസ് ചെയ്തെല്ലാം എടുക്കാം. എന്നാൽ പോലും മദർ ബോർഡാണ് ഇതിൻ്റെ മെയിൻ. മദർ ബോർഡ് പിന്നെ SMPS ഒന്നും ഇല്ലെങ്കിൽ വർക്കാവുകയും കൂടി ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയെടുക്കുക. നമുക്ക് അടുത്ത കോമ്പൗണ്ടിലേക്ക് പോകാം. നമ്മളിതിനകത്ത് ഗ്രാഫിക്സ് കാർഡ് എടുക്കുന്നില്ല, കാരണം നമ്മൾ എടുത്തേക്കുന്നത് APU ആണ്. അപ്പോൾ അതെടുത്തേക്കണ കാരണം നമുക്ക് ഗ്രാഫിക്സ് കാർഡിൻ്റെ പൈസ ലാഭിക്കാനും പോരാത്തതിന് തന്നെ നിങ്ങൾക്ക് ഗെയിംസ് എല്ലാം സ്മൂത്തായിട്ട് റൺ ചെയ്യാൻ വേണ്ടി ഞാൻ സെലക്ട് ചെയ്ത് വെച്ചത് HDD ആണ്, ഹാർഡ് ഡിസ്ക് ആണ്. എന്നാൽ പോലും ഇച്ചിരി ബഡ്ജറ്റ് കൂടും കേട്ടോ. കൂടോ കുറയോ അത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്നാലും ഞാൻ ടൈറ്റിൽ 40,000 തന്നെയാണ് ഇടുള്ളൂ. അപ്പോൾ ഒരു 10,000 റുപ്പീസിനെല്ലാം നിങ്ങൾക്ക് 1 TBയുടെ SSD കിട്ടും. നിങ്ങളുടെ കയ്യിൽ പൈസ ഇരിക്കണ പോലെയാണ് SSD ഹാർഡ് ഡിസ്ക് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുള്ളൂ. ചിലവരുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടാവുള്ളൂ, അതിന് 120 GB ആണ് മേടിക്കാൻ പറ്റുള്ളൂ. ചിലവരുടെ കയ്യിൽ 240 GB ഒക്കെയുള്ള പൈസ ഉണ്ടാവുള്ളൂ, അതിന് 240 GB ആണ് മേടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഓരോരുത്തരുടെ പ്രൈസ് റേഞ്ചിനനുസരിച്ചാണ് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുള്ളൂ. ഞാനിവിടെ സെലക്ട് ചെയ്തേക്കുന്നത് 1 TBയുടെ M.2 ഉണ്ട്, അതുപോലെ തന്നെ സാറ്റാടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണേൽ മേടിക്കാവുന്നതാണ്. അത് ഞാൻ ഗ്രാഫിക്സ് കാർഡ് നമ്മൾ ഇതിനകത്ത് ഒഴിവാക്കിയേക്കാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. പക്ഷേ സാധനങ്ങൾ പ്രൊസസ്സറും കാര്യങ്ങളെല്ലാം പയ്യെ കുറയ്ക്കേണ്ടി വരും. പ്രൊസസ്സർ പയ്യെ ഒരു Ryzen 3ലേക്ക് ആക്കേണ്ടി വരും. അതുപോലെ തന്നെ നിങ്ങൾക്ക്
മദർ ബോർഡ് ഇച്ചിരി കൂടി കുറഞ്ഞൊരു ഗിഗാബൈറ്റിൻ്റെ തന്നെ H3110 എന്ന് പറഞ്ഞൊരു മോഡലുണ്ട്. അതിനൊരു 7000 റുപ്പീസ് 6000 റുപ്പീസ് സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതിനകത്തേക്ക് ആക്കേണ്ടി വരും. അങ്ങനെയെല്ലാം നമ്മൾ ഇച്ചിരി സാക്രിഫൈസ് ചെയ്ത് സാധനങ്ങളെല്ലാം കുറച്ചാൽ അത്യാവശ്യം 6 GB ഒന്നും വേണ്ടാത്ത സാധാരണ നോർമൽ മദർ ബോർഡ് മതിയെങ്കിൽ നിങ്ങൾക്കൊരു 6000 7000 5000 സ്റ്റാർട്ടിംഗ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. Amazon.in ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാൻ പറ്റുമെന്ന് നോക്കാം. കാരണം എനിക്ക് ചെക്കിങ്ങിന് PC കാര്യങ്ങളൊന്നുമില്ല. മൊബൈലിൽ തന്നെ ചെക്ക് ചെയ്യാൻ അതിനുള്ള പാടാണ്. ഞാനിത് റെക്കോർഡ് ചെയ്യുന്നത് തന്നെ എങ്ങനെയാണ്ടൊക്കെയാണ്, അത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത കോമ്പൗണ്ടിലേക്ക് പോവാം. അടുത്തായിട്ട് വേണ്ട റാമാണ്. റാം ഞാനിവിടെ 8 GB സിംഗിൾ സ്റ്റിക്കാണ് എടുത്തേക്കണേ. നിങ്ങൾക്ക് 16 GB കാര്യങ്ങളെല്ലാം എടുക്കാം. ഞാനിത് ബിൽഡ് ചെയ്തത് ഓൺലൈനിലാണ്. ഞാൻ ഇതെല്ലാം കൂട്ടി നോക്കിയെല്ലാം ചെയ്തത്. അപ്പോഴാണ് 40,000 റുപ്പീസ് മുന്നേ നിങ്ങൾക്ക് ഓഫ്ലൈനിൽ പോയാൽ ഇതിനേക്കാളും പെട്ട ഡീൽസും കാര്യങ്ങളെല്ലാം കിട്ടും. പക്ഷേ ഇപ്പോൾ കൊറോണ ആയത് കാരണം അങ്ങനെ പറ്റില്ല എന്ന് തോന്നുന്നു. കാരണം ആമസോണിൽ തന്നെ ഇപ്പോൾ പേ ഓൺ ഡെലിവറി കിട്ടില്ല, കാർഡിങ്ങാണ് പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം സൂക്ഷിക്കുക. കാരണം കുറേ പറ്റിപ്പ് നടക്കുന്നുണ്ട്. ഫ്ലിപ്പ്കാർട്ടിൽ ഇപ്പോഴും ക്യാഷ് ഓൺ ഡെലിവറി നടക്കലാണ്. പക്ഷേ ക്യാഷ് ഓൺ ഡെലിവറി പറ്റിപ്പാണ്. ആ വെയിറ്റിന് തരും, പക്ഷേ എന്നാൽ പോലും നമുക്കത് വിശ്വസിക്കാൻ പറ്റില്ല. ഞാൻ ഫ്ലിപ്പ്കാർട്ടിനെ തള്ളി പറയുന്നതല്ല, എന്നാൽ പോലും എനിക്കെല്ലാം ഒരു വിശ്വാസക്കുറവ്. ഞാൻ ഫ്ലിപ്പ്കാർട്ടിൽ നിന്നൊന്നും ഓർഡർ ചെയ്തല്ല, എൻ്റെ കൂട്ടുകാരനാണ് ഓർഡർ ചെയ്തേക്കണേ. അവന് 2 പ്രാവശ്യം കറക്റ്റായിട്ട് കിട്ടി. പക്ഷേ ഞാൻ ഓർഡർ ചെയ്ത് എനിക്ക് അനുഭവം ഉണ്ടായിട്ട് പറയുന്നതല്ല. എന്നാൽ പോലും കുറേ പറ്റിപ്പ് നടക്കുന്നുണ്ട്. അത് തന്നെ നിങ്ങൾ സൂക്ഷിക്കുക. അപ്പം ഞാനിവിടെ റാം എടുത്തേക്കുന്നത് കോർസെയറിൻ്റെ വെഞ്ചൻസ് LPX 8 GB ആണ്. 3000 MHz ആണ് ഇവിടെ കിടക്കുന്നുണ്ട്. 16 GB കാര്യങ്ങളെല്ലാം കിടക്കുന്നുണ്ട്. അപ്പോൾ 4000 റുപ്പീസിന് സ്റ്റാർട്ടിങ് ഉണ്ട്. ഇതല്ല, നിങ്ങൾക്ക് 4000 റുപ്പീസ് അല്ല, ഇനിയെക്കാളും ഇച്ചിരി കൂടി ഒരു 3500 എടുക്കാൻ പറ്റുമെങ്കിൽ, എടുക്കാനേ ഉള്ളൂ എങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം കുറഞ്ഞൊരു ഇതുപോലെ കിടക്കുന്നുണ്ട്. ഡാറ്റയുടെ XPG എന്നൊരു മോഡലാണ്. 3000-ൻ്റെ ഉണ്ട്, 3200 MHz എല്ലാം ഉണ്ട്. ഇവിടെ കിടക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് നോക്കിയെടുക്കാവുന്നതാണ്. കാരണം നിങ്ങൾക്ക് പറ്റുന്ന എത്ര. ഇപ്പം ഞാൻ ഈ 40,000 എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ 35 ആ ഒരു റേഞ്ചിലായിരിക്കും കിട്ടുന്നത്. അപ്പം നിങ്ങൾ കോംപ്രമൈസ് ചെയ്യുക, വീണ്ടും ബ്രൗസ് ചെയ്യുക. ഞാൻ മാത്രമല്ല PC ബിൽഡിനെ കുറിച്ച് വീഡിയോ ഇടുന്നത്, വേറെ ചാനലുകാരും ഇടുന്നുണ്ട്. അപ്പോൾ അവരുടെയും കൂടി നോക്കി കറക്റ്റായിട്ട് മനസ്സിലാക്കി മാത്രം നിങ്ങൾ എടുക്കുക. നമുക്ക് അടുത്ത കോമ്പൗണ്ടിലേക്ക് പോവാം. ഇത് ബിൽഡ് ചെയ്തപ്പോൾ ഞാനിപ്പോൾ 550 വാൾട്ടിൻ്റെ അല്ല ഞാൻ സെർച്ച് ചെയ്ത് കൂളർ മാസ്റ്ററിൻ്റെ തന്നെയാണ് സെർച്ച് ചെയ്തത്. പക്ഷേ സെർച്ച് ചെയ്ത് 450 വാൾട്ടിൻ്റെയാണ്. ഇപ്പോൾ 550 വാൾട്ടിൻ്റെ കിട്ടിയിട്ടുള്ളൂ. ഒന്നുകൂടി നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാം. നമ്മുടെ കറക്ഷൻ കിടക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ 500 വോൾട്ടോ 550 വാൾട്ടോ കാര്യങ്ങളെല്ലാം എടുക്കാം. കാരണം അപ്ഗ്രേഡബിളാണ് നമ്മൾ മാക്സ് നോക്കണത്. അപ്പോൾ ഗ്രാഫിക് കാർഡെല്ലാം നിങ്ങൾ ഭാവിയിൽ വയ്ക്കുന്നുണ്ടെങ്കിൽ ഒരു 450 വാൾട്ടിൻ്റെ എടുക്കുക. ഇപ്പോൾ ഒരു 550 വാൾട്ടിൻ്റെ കൂടെ 5000 റുപ്പീസിൻ്റെ അടുത്താവുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം. 550 വാൾട്ട്സിൻ്റെ ഇത് 5000 സംതിങ് ആവുള്ളൂ. ഇത് മാത്രമല്ല, കൂളർ മാസ്റ്ററിൻ്റെ മാത്രമല്ല, വേറെ കുറേ ഉണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾ നോക്കി മാത്രം എടുക്കുക. അപ്പോൾ നമുക്കിനി ക്യാബിനറ്റിലേക്ക് പോകാം. ക്യാബിനറ്റ് ഞാൻ എല്ലാ വീഡിയോയിലും പറയാം, ഇപ്പോൾ തന്നെ പറയാം. ക്യാബിനറ്റിനകത്ത് ചൂസ് ചെയ്തേക്കുന്നത് ഗിഗാബൈറ്റിൻ്റെ തന്നെയാണ്. GB AC 300 വാൾട്ടിൻ്റെ ഒരു ഇതാണ്. പക്ഷേ ഞാൻ മൊത്തം കൂട്ടി നോക്കിയപ്പോൾ 300 വാൾട്ടാണ് കറക്റ്റായിട്ട് വന്നോളൂ. പിന്നെ ലൈറ്റ്നിങ്ങും കാര്യങ്ങളെല്ലാം കൂട്ടുമ്പോൾ ഒരു 500 അടുത്താവും. അപ്പോൾ നിങ്ങൾ മാക്സിമം ഒരു 400 എങ്കിലും മിനിമം എടുക്കുക പവർ സപ്ലൈ. അപ്പോൾ ഞാൻ ഒരെണ്ണം ബിൽഡ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലത്തെ ഒരു ക്യാബിനറ്റാണ് എടുക്കുള്ളൂ. കാരണം അത്ര വലിയ ലൈറ്റ്നിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ല. എന്നാൽ പോലും നല്ലൊരു ലുക്കാണ് ഈ ക്യാബിനറ്റ് തന്നെ. അതിൻ്റെ റെഡും ബ്ലൂവും ലൈറ്റ് ഇട്ട ഒരു നല്ലൊരു രസമായിരിക്കും ഇതിന്. കണ്ട നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങളെല്ലാം കാണാൻ സാധിക്കും. ഇതിൻ്റെ വില നമുക്ക് നോക്കാം. വില എത്രയാണെന്ന് വെച്ചാൽ ഒരു 10,000 റുപ്പീസിൻ്റെ അടുത്താവും. അപ്പോൾ നിങ്ങൾക്കിത് എടുക്കാൻ പറ്റുമെങ്കിൽ മാത്രം എടുക്കുക, ഇല്ലെങ്കിൽ NT eSportsൻ്റെ കുറേ കിട്ടും. ഇപ്പോൾ 4,000 റുപ്പീസിൻ്റെ ക്യാബിനറ്റ് ഞാൻ അങ്ങനെ പറഞ്ഞ് തരില്ല. കാരണം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. 2,000 റുപ്പീസ് തുടങ്ങിയുള്ളതെല്ലാം ഉണ്ട്. അതിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. നല്ലത് എടുക്കുക. നിങ്ങളുടെ മനസ്സിന് ഏതാണോ നല്ലതായിട്ട് തോന്നുന്നത് അതെടുക്കുക. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണാം.